നമസ്കാരം, മാക്സ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഈ വീഡിയോയിലെ വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അല്ലെങ്കിൽ വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥിയാണ് വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. അന്ന് ഗണപതി ഭഗവാന്റെ ജന്മദിനമാണ്. ഹൈന്ദവ ആചാരപ്രകാരം നമ്മൾ തടസ്സങ്ങൾ മാറുന്നതിനെല്ലാം വിഘ്നേശ്വര പൂജ നടത്താറുണ്ട്. അപ്പോൾ വിനായക ചതുർത്ഥി വ്രതമായി ആചരിക്കുകയാണെങ്കിൽ വരുന്ന ഒരു വർഷക്കാലത്തെ എല്ലാ തടസ്സങ്ങളും മാറ്റി ജീവിത പുരോഗതി, കർമ്മമണ്ഡലത്തിൽ പുരോഗതി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എല്ലാ തടസ്സങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ മാറിക്കിട്ടുമെന്ന് വിശ്വാസം. അതായത് വിദ്യാ തടസ്സം, മംഗല്യ തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം, ആദ്യമായ എല്ലാ കർമ്മമണ്ഡലത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് വിനായക ചതുർത്ഥി വ്രതമായിട്ട് എടുക്കേണ്ടതെന്ന് നോക്കാം. ചതുർത്ഥി വ്രതമെടുക്കുന്നതിന് തലേ ദിവസം മുതൽ വ്രതമായിരിക്കണം. ഒരിക്കലൂണ് പാടുള്ളൂ, എണ്ണ തേച്ച് കുളി പാടില്ല, പകലുറക്കം പാടില്ല. തികഞ്ഞ ബ്രഹ്മചര്യത്തോടുകൂടി മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച വ്രതമാണ് വിനായക ചതുർത്ഥി വ്രതമെന്ന് പറയുന്നത്. ചതുർത്ഥി ദിനത്തിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് ഗണേശ സഹസ്രനാമവും ഗണേശ ധ്യാനവും ഗണേശ മൂലമന്ത്രം ഓം ഗം ഗണപതിയെ എന്ന മൂലമന്ത്രവും ജപിക്കുന്നത് ഉത്തമമാണ്. 108 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ രാവിലെ ക്ഷേത്ര ദർശനം നടത്തണം. അതിനുശേഷം പകൽ മുഴുവൻ ഗണേശ സ്മരണയോടുകൂടി തന്നെ ഇരിക്കണം. ഒരു ധാന്യാഹാരം ഒരു നേരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ പയറുവർഗ്ഗങ്ങളോ പഴവർഗ്ഗങ്ങളോ എന്തെങ്കിലും കഴിക്കാം. പിന്നെ പിറ്റേ വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ഭഗവാന് കൂവളമാല സമർപ്പണം, മുക്കുറ്റിമാല സമർപ്പണം, അതുപോലെ തന്നെ നാരങ്ങാമാല, 18 നാരങ്ങകൾ കോർത്ത മാലയാണ് ഗണപതിക്ക് കൊടുക്കുന്നത്. ഇത് ചെയ്യുന്നത് അർച്ചന ചെയ്യുന്നതും മോദകം, ഉണ്ണിയപ്പം, കൊഴുക്കട്ട ഇതെല്ലാം ഭഗവാനെ നേരിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കേതുർദശാദോഷം അനുഭവിക്കുന്നവർക്ക് വിനായക ചതുർത്ഥി വ്രതം വളരെ പ്രധാനമാണ്. കാരണം ദോഷം മാറുന്നതിന്, കേതുർദശാദോഷങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചന്ദ്രദർശനം പാടില്ല എന്നാണ് പറയുന്നത്. വ്രതമെടുക്ക വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രദർശനം പാടില്ല. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഗണേശ ഭഗവാൻ ഒരു ചതുർത്ഥി ദിവസം അദ്ദേഹത്തിൻ്റെ പ്രണാൾ സദ്യ ഉണ്ടതിന് ശേഷം എണീറ്റ് ഒന്ന് വീണുപോയി. അത് കണ്ട് ചന്ദ്രഭഗവാൻ ചിരിച്ചു. ഇത് കണ്ട വിഘ്നേശ്വരൻ്റെ ദേഷ്യം വന്ന് ഭഗവാനെ ശപിച്ചു, നിന്നെ ഈ ദിവസം ആര് കാണുന്നുവോ അവനെ കള്ളം പറയും, അവൻ ചെയ്യാത്ത കാര്യത്തിന് ഒരു കർമ്മ കള്ളം അവൻ ചെയ്തതായി പറയും അന്ന് ഉള്ളവരും ശാപം കൊടുത്തു. അത് പുരാണത്തിൽ വേറെ പറയുന്നുണ്ട്. സമന്തകമണി കൃഷ്ണനാണ് മോഷ്ടിച്ചത് എന്ന് പറയുന്നതിന് പിന്നിലെ കഥ എന്തെന്ന് വെച്ചാൽ, പ്രസേനനെ കൊന്ന് ശ്രീകൃഷ്ണൻ സമന്തകം മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അതിന് പിന്നിലെ കഥ, ചതുർത്ഥി ദിവസം അദ്ദേഹം കുടിക്കാനായിട്ടെടുത്ത പാലിൽ കൂടെ ചന്ദ്രൻ്റെ നിഴൽ കണ്ടു. അങ്ങനെ അത് കണ്ടതുകൊണ്ടാണ് അങ്ങനൊരു ദോഷം ഉണ്ടായി എന്നാണ് പുരാണത്തിൽ പറയുന്നത്. എന്തായിരുന്നാലും ചന്ദ്രദർശനം പാടില്ല എന്ന് പറയുന്നു. ഈ വർഷത്തെ ചതുർത്ഥി എന്ന് പറയുന്നത് ആഗസ്റ്റ് 22 ചിങ്ങമാറ് ശനിയാഴ്ചയാണ് ചതുർത്ഥി വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാവുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. നന്ദി.